ഈ കാണുന്നത് ഒരു ഹോം തിയേറ്ററിൻ്റെ റിമോട്ടല്ല ഗൈസ്. ഇതോ ആ കാണുന്ന ആറ്റംബർഗ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫാനിൻ്റെ റിമോട്ടാണ്. അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ വെച്ചിട്ട് ഓണാക്കുന്ന സമയത്ത് സാധനം ഓണാവുന്നു. സ്പീഡ് 1-ലോ 2-ലോ 4-ലോ 5-ലോ ഏതിലും വേണോ ഇടാം. നമ്മൾ ജസ്റ്റ് ഒന്ന് 5-ൽ ഇടുന്നു, അത് കറങ്ങുന്നു. ആ 5-ൽ ഇടുന്നതും കാറ്റ് പോരാ എന്നുള്ളവർക്ക് വേണ്ടിയാണ് ഇവിടെ ബൂസ്റ്റ് മോഡെന്ന് പറഞ്ഞ സാധനം ഗൈസ്. ഈ ബൂസ്റ്റ് മോഡ് ഞെക്കിയാൽ അത് ഒരു ഒടുക്കത്തെ കറങ്ങും. എൻ്റെ അമ്മയ്ക്ക് ഹെലികോപ്റ്റർ അതിൽ വേണമെങ്കിൽ നമുക്ക് ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു 2 മണിക്കൂർ, ഒരു LED കത്തുമ്പോൾ അവിടെ കണ്ട 2 LED കത്തിയപ്പോൾ 2 മണിക്കൂർ, അടുത്ത് ഞെക്കുമ്പോൾ 3 LED എത്തുമ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞ് ഓഫാവും. അടുത്ത് കത്തുമ്പം ഇപ്പോൾ 6 LED കത്തുമ്പോൾ 6 മണിക്കൂർ കഴിയുമ്പോൾ ഓഫാവും. പിന്നെ നമുക്ക് ഇവിടെ LED നമുക്ക് ഓഫായതിനു ശേഷം LED ഓഫ് ചെയ്യാനുള്ളതാണിത്. ഓണായി കിടക്കും. അപ്പോൾ ചെറിയൊരു വെട്ടം പോലെ, അത് 0 വാട്ടിൻ്റെ അത്ര പവർ പോലെ തോന്നിക്കുന്ന ഒരു ലൈറ്റിന് വേണ്ടിയാണ് ആ LED ഓപ്ഷൻ. പിന്നെ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ടൈമറാണ്. ഇത്ര മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്യാം.